യൂട്യൂബ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ആതിരപ്പള്ളിയിലാണ്. അപ്പം ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ മഴ കൊണ്ട് ഞാൻ നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. മഴയല്ല, ഇത് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു മഴയുടെ ഫീലാണുള്ളത്. ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് കാണാൻ പറ്റും ഒരു മഴ. ഇവിടെ ഒരു സ്പ്രേ ചെയ്യുന്ന പോലെ വെള്ളം വളരെ സ്പ്രേ പോലെ വരികയാണ്. അപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലുള്ള അതിരപ്പള്ളി പഞ്ചായത്തിലാണ്. ചാലക്കുടി പുഴയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകതകൾ നോക്കിക്കഴിഞ്ഞാൽ ചാലക്കുടി പുഴ ഒഴുകുന്നത് ഏകദേശം 145 കിലോമീറ്ററാണ്. അതായത് വെസ്റ്റേൺ ഗട്ട്സ്, നമ്മുടെ സഹ്യപർവ്വത മലനിരകളിലുള്ള ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറ് അറബിക്കടലിൽ ചെന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്.
ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വീതി എന്ന് പറയുന്നത് 100 മീറ്ററാണ്, അതായത് 330 ഫീറ്റ്. അതുപോലെ ഹൈറ്റ് എന്ന് പറയുന്നത് 82 ഫീറ്റാണ്, അതായത് 25 മീറ്റർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.